നടന്നത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ധാർഷ്ട്യം തന്നെ, രാഷ്ട്രീയമല്ലേ? ഗുജറാത്തിൽ കലാപം നടന്നിട്ടില്ലേ? ഗുജറാത്ത് എന്ന സംസ്ഥാനം കേരള ഇന്ത്യയിലുള്ളതല്ലേ? അവിടെ കലാപം നടന്നിട്ടില്ലേ? അത് പറയുന്നതിന് എന്താണ് പ്രശ്നം? ഞാൻ ഈ കാര്യം ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കുട്ടികൾ ഇവിടെ മാറാട് കലാപം ഉണ്ടായിട്ടുണ്ട്, അതിനെ കുറിച്ച് പഠിക്കണം. 1920-ലെ കലാപം ഉണ്ടായിട്ടുണ്ട്. സത്യസന്ധമായിട്ടുള്ള നമ്മുടെ മാധവൻ നായരെ പോലുള്ള ആളുകൾ അവരുടെ കണ്ടെത്തലുകളെ കുറിച്ച്, മാധവൻ നായർ മുൻ ഗവിച്ച പ്രസിഡന്റായിരുന്നു, അവരെ കുറിച്ചുള്ള അങ്ങനത്തെ ചരിത്രകാരന്മാർ, ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ എഴുതിയ 1921-ലെ ഒരു വശത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടുപേർ, മറുവശത്ത് ഏഴുപേർ, ഇങ്ങനെ ഇരുവശത്തും നടന്ന രണ്ട്, അതാണോ ഗുജറാത്ത് കലാപം? ഒരു സംസ്ഥാനമാകെ നിന്ന് കത്തിയതല്ലേ? ഒരു സംസ്ഥാനത്തിലെ സർക്കാരുകളെ സംബന്ധിച്ച്, ആ സർക്കാരിന്റെ നയങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെട്ടതല്ലേ? മണിപ്പൂർ വിഷയം അത് നിങ്ങൾ പറയുന്നു സംസ്ഥാന കത്തിയതാണെന്ന്. ഞാൻ കരട്ടെ, 1921-ൽ അധികം നാമമായി പോയിട്ടില്ലല്ലോ, ഒരു 3 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന, മലബാർ കേന്ദ്രീകരിച്ച് നടന്ന 1921-ലെ അവിടുത്തെ അന്നത്തെ വർഗീയ കലാപം, ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിച്ചു. ഞാൻ അതിന്റെ എല്ലാ മിക്ക ചരിത്രങ്ങളും, മലബാർ കലാപം, വർഗീയ കലാപം, ആ കലാപത്തിന്റെ ഇവിടുത്തെ കോൺഗ്രസ്, മുൻ കോൺഗ്രസ് അധ്യക്ഷനായ മാധവൻ നായരുടെയും അതുപോലെ അന്നത്തെ ചരിത്രകാരന്മാരുടെയും അവരെ കണ്ടെത്തലുകൾ, അവരുടെ പുസ്തകങ്ങളെ വെച്ചുകൊണ്ട് ഇവിടുത്തെ പാർട്ടി പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് സാധിക്കുമോ? അതായത് ടിപ്പു സുൽത്താൻ എന്നെ കൊന്നത് ബ്രിട്ടീഷുകാരല്ല, ബ്രിട്ടീഷുകാരുമായി ഫൈറ്റ് നടന്നിട്ടില്ല, അത് മറ്റുള്ള ചിലരാണ് കൊന്നത് എന്ന് ചരിത്രത്തെ അപനിർമ്മിതിയിലൂടെ ദുർവ്യാഖ്യാനം ചെയ്ത് നിങ്ങളാണ് പറയുന്നത് മലബാറിലെ വർഗീയ കലാപമെന്ന്. അതെങ്ങനെയാണ് കേരളത്തിന് അത് അതുപോലെ വിഴുങ്ങാനാകുന്നത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ, കേരളത്തിന് സമീപത്ത് നടന്നതാണ് ടിപ്പു സുൽത്താന്റെ വധവും. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായി പോരാടി മരിച്ചത് എന്നത് ചരിത്ര രേഖകൾ ഉണ്ടതാണ്, നമ്മളൊക്കെ പഠിച്ചതാണ്. 2014-ന് ശേഷം ആ ചരിത്രം മാറ്റി എഴുതുകയാണ് അജിത് തോമസ്. ടിപ്പു സുൽത്താന്റെ കേരളത്തിലെ ആക്രമണം, അതേ കുറിച്ച് വസ്തുതാപരമായിട്ട് ചരിത്രപരമായി പഠനം ഉൾപ്പെടുത്താൻ തയ്യാറാവണം. അന്നത്തെ ചരിത്രകാരന്മാർ, ടിപ്പു സുൽത്താൻ മാത്രമാണോ അത്തരത്തിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്? മലബാർ, ടിപ്പു സുൽത്താന്റെ മലബാർ അല്ലെങ്കിൽ കേരളത്തിലെ ആക്രമണം അല്ലെങ്കിൽ മലബാർ മേഖല, ടിപ്പു സുൽത്താൻ മാത്രമാണോ ആക്രമണം നടത്തിയിട്ടുള്ളത്? ഞാൻ പറയട്ടെ, അതിന്റെ മതവ്യത്യാസമില്ലാതെ എല്ലാ രാജാക്കന്മാരും അന്നത്തെ നീതി അനുസരിച്ച് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതെന്താ ഉൾപ്പെടുത്താത്തത്? ടിപ്പു സുൽത്താൻ അത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതും ചരിത്രത്തിന്റെ വസ്തുതയായി വരും. അല്ല, ബ്രിട്ടീഷുകാരനില്ലാത്ത ചരിത്രത്തിന്റെ വസ്തുതകളുടെ കാര്യത്തിൽ ബ്രിട്ടീഷുകാർ കാലത്ത് ബ്രിട്ടീഷുകാരുടെ ശത്രുവിനോട് ബ്രിട്ടീഷുകാർക്കില്ലാത്ത കാര്യം എങ്ങനെയാണ് നിങ്ങൾക്ക് രൂപപ്പെടുന്നത്? എന്റെ സംശയം അതാണ്. ഞാൻ പറയട്ടെ, ബ്രിട്ടീഷുകാർ മാത്രമല്ല, അത് മലബാറിനും ചരിത്രം എഴുതിയിട്ടുണ്ട്. ഈ മലബാർ കലാപത്തിന്റെ ചരിത്രം മാധവൻ നായർ ബ്രിട്ടീഷുകാരനായിരുന്നോ? ആണോ മാധവൻ നായർ ബ്രിട്ടീഷുകാരാണെന്ന് പറയോ? അല്ലെങ്കിൽ കുമാരദാസാണ് ബ്രിട്ടീഷുകാരാണെന്ന് പറയോ? നിങ്ങൾക്ക് പറയാൻ സാധ്യോ? നമ്മുടെ മഹാകവിയായ കുമാരനാഥാണ് ബ്രിട്ടീഷുകാരാണെന്ന് ഈ ചാനൽ ചർച്ചയിൽ, ഈ ബ്രിട്ടീഷുകാരുടെ അനുഭാവിയാണ്, അദ്ദേഹത്തിന് വേണ്ടി ചരിത്രം എഴുതുന്ന ആളാണെന്ന് ഈ ചാനൽ ചർച്ചയിൽ നിന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ മാധവൻ നായർ ബ്രിട്ടീഷുകാർ ഇച്ചയ്ക്ക് എത്തിച്ച് പ്രവർത്തിച്ച ആളാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തിന് ഇവരുടെ കണ്ടെത്തലുകളെ നിങ്ങൾക്ക് സ്കൂളിൽ പാഠ്യവിഷയം ആക്കിക്കൂടെ? ശരി, അതിന് മറുപടി CP പറയും. ഞാൻ ഞാൻ ഞാൻ